ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മൾ കിടുക്കാച്ചി ഐറ്റം എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. വെജിറ്റബിൾ പോട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ പോട്ട് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അത് മാത്രമല്ല കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അല്പം ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം ഡാൽഡയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഡാൽഡയ്ക്ക് പകരം ഓയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. പിന്നെ ഇത് 250 ml കപ്പിലാണ് ഞാൻ മൈദ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യുക, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല ആ രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ വെള്ളം തന്നെ, സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഉപയോഗിച്ചത് കേട്ടോ. എന്നിട്ട് ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, 2 ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ഒരു സവാള, ഒരു പച്ചമുളക് ഇത്രയൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് കുക്കറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അതവിടെ വേവാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുഴച്ച് വെച്ച മാവില്ലേ, ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം എടുത്തു എന്ന് മാത്രം. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ കുഴച്ചെടുത്ത മാവ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കുക. ഇങ്ങനെ ബോളാക്കി എടുക്കുമ്പോൾ ഏകദേശം എല്ലാം ഒരേ അളവ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് 2 ഗ്ലാസ് വേണം. ഇത് 2 എന്തിനാന്ന് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോൾ 2 ഉണ്ടെങ്കിൽ 2 എടുക്കുക, ഒന്നായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഗ്ലാസിൻ്റെ ബാക്ക് ഭാഗത്ത്, അതായത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കണം. അപ്പോൾ 2 ഗ്ലാസിൻ്റെയും ബാക്കിൽ നമുക്കിതുപോലെ ഓയിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് എന്തിനാണ് നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ഞാൻ 2 ഗ്ലാസ്സിലും ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് നമ്മളൊരു ബോൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ താഴേക്ക് ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കിതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കിട്ടണം, ഒരു പോട്ട് പോലെ, അതായത് ഒരു ബൗള് പോലെ നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ സൗകര്യം കൈ വെച്ചിട്ട് ഏത് രീതിയിലാണോ നമുക്ക് പറ്റുന്നത് ആ രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കൈൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് മൈദയല്ലേ, പെട്ടെന്ന് വലിഞ്ഞു പോരും. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോന്നും ചെയ്യാം. അപ്പോൾ 2 ഗ്ലാസ് എടുത്തുകൊണ്ട് നമുക്ക് 2 ഗ്ലാസ്സിലും ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ അത് വേവുന്ന ആ ഒരു ടൈമിൽ നമുക്ക് മറ്റേ ഗ്ലാസ്സിലും കൂടെ ഒട്ടിച്ച് വെക്കാമല്ലോ. അതുകൊണ്ടാണ്. പിന്നെ ഇത് നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കൊടിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. എണ്ണയ്ക്ക് നന്നായിട്ടൊന്ന് മുക്കിയിട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന ടൈമിൽ തന്നെ ഇത് ഗ്ലാസ്സിൽ നിന്ന് വിട്ടു പോരും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് ഇപ്പോൾ ഞാൻ ഈ ഗ്ലാസിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ച് കാണിച്ചില്ലേ, ഇതിപ്പോൾ നമുക്ക് ഇതല്ലാതെ ഇതിപ്പോൾ ഒരു എളുപ്പ വഴിയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പൂരി പോലെ ഉണ്ടാക്കിയെടുക്കണം. സാധാരണ പൂരി പരത്തുന്ന രീതിയിൽ പരത്തിയിട്ട് അത് നമുക്ക് ഗ്ലാസിൻ്റെ ബാക്കിൽ ഇങ്ങനെ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്കൊന്നും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ്. നമ്മൾ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് കൈയിൻ്റെ ഉള്ളനടി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഗ്ലാസ് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഗ്ലാസ് തിരിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് എണ്ണ ആക്കി കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ചട്ടകം വെച്ചിട്ട്, ഇത് വിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചട്ടകത്തിൻ്റെ ഒരു ചട്ടകം വെച്ചിട്ട് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് എണ്ണ ഈ ഒരു ചൂടായിട്ടുള്ള എണ്ണ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. അപ്പോൾ തന്നെ വിട്ടുപോരും. എന്നിട്ട് എന്ത് ചെയ്യുക, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ കമഴ്ത്തിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു വരും. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ട് കാണിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പോട്ടാണ് ഇത്. നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, പൂരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യാൻ ഇല്ലത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കണം. ഫില്ലിങ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ ശരിക്കും വെജിറ്റബിൾ പോട്ട് എന്ന് പറയുന്നത് അതിലേക്കുള്ള ഫില്ലിങ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരവിയത് മിക്സി ജാർക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല, പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ നമുക്ക് 1-2 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓരോരുത്തർക്കും എരിവൊക്കെ ഓരോ രീതിയിലായിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാരങ്ങൻ്റെ പകുതി ഒന്ന് പിഴിഞ്ഞ് ചേർക്കുക കേട്ടോ. ഒരു നാരങ്ങ ഫുള്ളൊന്നും വേണ്ടിയല്ല, പകുതിയൊക്കെ മതിയാവും. അങ്ങനെ നമ്മൾ ചമ്മന്തി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2-3 വറ്റൽമുളകും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരുപാട് മസാലകളൊന്നും ചേർക്കണില്ല, മസാലപ്പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മളെന്താ ഒരു ഫുള്ളായിട്ട് നമ്മൾ വെജിറ്റേറിയൻ ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ചിക്കനോ ബീഫ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം, നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും സവാളയും കൂടെ അല്ലേ, അത് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഫില്ലിങ്സ്, ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങിയേക്കാം. അപ്പോൾ നമ്മളെ ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ഐറ്റംസും കൂടെ നമുക്ക് വേണം. ഇതെല്ലാം നമ്മൾ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് തന്നെയാണ്. കാരണം ഉപ്പേരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാബേജ്, ക്യാരറ്റൊക്കെ വാങ്ങൂലേ, അതൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചമ്മന്തി, നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്, ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ തന്നെ കുറച്ച് തൈരും കൂടെ, ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്, ഒരു പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫില്ല് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പോട്ട് എടുക്കുക. അതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സാണ് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകൾക്ക് നമ്മൾ കുറച്ച് ചമ്മന്തി ഇട്ട് കൊടുക്കുക. ചമ്മന്തിയൊക്കെ കുറഞ്ഞ അളവിൽ മതി, കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക. തൈരിൽ ഞാനൊരല്പം ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ക്യാബേജ്, അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ്, ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യാനും കൂടി ആണ്. പിന്നെ അത് മാത്രമല്ല, കഴിക്കുമ്പോഴും ടേസ്റ്റ് തന്നെയാണ്. ഇതെല്ലാം കൂടെ അങ്ങനെ കടിച്ച് തിന്നുമ്പോഴൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഒരു പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇതിപ്പോൾ എന്താ പറയുക, ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലും അതുപോലെ തന്നെ നോമ്പ് തുറൻ്റെ ടൈമിലൊക്കെ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ വെച്ച് കാണുമ്പോൾ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നും. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. കാരണം നമ്മൾ ഈ ഒരു പൂരിയിൽ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. പിന്നെ ഈ ഒരു പൂരിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഒരു പോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര നേരം വരെ വേണമെങ്കിലും ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ ഈ പോട്ട് ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫില്ല് ചെയ്യണത്. എന്നാലും അതിൻ്റെ ആ ഒരു മുരിച്ചിലൊന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് അറിയിക്കാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. താങ്ക്